കഴിഞ്ഞ ദിവസം തൃശ്ശൂരിൻ്റെ എം പിയും കേന്ദ്ര ടൂറിസം സഹമന്ത്രിയുമായിട്ടുള്ള ശ്രീ സുരേഷ് ഗോപി വേളാങ്കണ്ണി, മലയാറ്റൂർ, അതുപോലെ തന്നെ തൃശ്ശൂർ ലൂർദ് മാതാ ചർച്ച് ഉൾപ്പെടെ ബന്ധിപ്പിച്ചുകൊണ്ടുള്ള ഒരു സ്പിരിച്വൽ ടൂറിസം പാക്കേജിനെ കുറിച്ച് സംസാരിക്കുകയുണ്ടായി. തീർച്ചയായും സുരേഷ് ഗോപിയുടെ ആ ന്യൂനപക്ഷ താല്പര്യത്തെ സ്വാഗതം ചെയ്യുന്നു. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതാണ്, കേരളത്തിലെ സാമുദായിക ന്യൂനപക്ഷമായിട്ടുള്ള ക്രൈസ്തവർ നേരിടുന്ന പ്രധാന പ്രശ്നം, കേരളത്തിലെ ക്രൈസ്തവ സമുദായങ്ങൾക്ക് സ്പിരിച്വൽ ടൂറിസത്തിനുള്ള സാധ്യതയില്ല എന്നുള്ളതല്ല, കേരളത്തിലെ ഭൂരിഭാഗം വരുന്ന ക്രൈസ്തവ സമുദായത്തിലെ സാമ്പത്തിക പിന്നോക്കാവസ്ഥ, അതുപോലെ മലയോര പ്രദേശങ്ങളിലെ വന്യമൃഗ ആക്രമണങ്ങൾ, റബ്ബറിൻ്റെ താങ്ങുവില ഇല്ലായ്മ, അതുപോലെ റബ്ബറിൻ്റെ വിലക്കുറവ്, തീരദേശ മേഖലയിലുള്ള നിരവധി പ്രശ്നങ്ങൾ, മുതലപ്പുഴി, പിഴിഞ്ഞം തുടങ്ങിയ പ്രശ്നങ്ങളെയൊക്കെ ഫേസ് ചെയ്യുന്നതിന് പകരം കേരളത്തിലെ ജനങ്ങളെ, പ്രത്യേകിച്ച് തൃശ്ശൂർ ജില്ലയിലെ ജനങ്ങളുടെ വോട്ട് വാങ്ങി ജയിച്ച് പാർലമെന്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ഒരു കേന്ദ്രമന്ത്രി ഇത്തരം നിസ്സാരമായ കാര്യങ്ങളെ അല്ല ആദ്യം അവതരിപ്പിക്കേണ്ടത്. കേരളത്തിലെ സമുദായങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നങ്ങളായിട്ടുള്ള മുതലപ്പുഴിയും വിഴിഞ്ഞവും തീരദേശ മേഖലയിലെ പ്രശ്നങ്ങളും മലയോര മേഖലയിലെ വന്യമൃഗ ആക്രമണങ്ങളും അതുപോലെ കർഷകർക്ക് വേണ്ടത്ര വില കിട്ടാത്തയുള്ള പ്രശ്നങ്ങളും ഇത്തരം വിഷയങ്ങളെ കൈകാര്യം ചെയ്യുന്നതിന് പകരം കേരളത്തിലെ സമുദായത്തിലെ, ക്രൈസ്തവ സമുദായത്തിലെ ജനങ്ങളെ എന്തൊക്കെയോ ചെയ്തു എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി കാണിച്ചു കൂട്ടുന്ന ഇത്തരം പ്രവർത്തനങ്ങൾക്ക് ഇപ്പോൾ പ്രാധാന്യം കൊടുക്കുന്നതിനേക്കാൾ നല്ലത് ഇത്തരം ജനങ്ങൾ നേരിടുന്ന അല്ലെങ്കിൽ സമുദായത്തിലെ അംഗങ്ങൾ നേരിടുന്ന പ്രധാന പ്രശ്നങ്ങളെ അത് ഉയർത്തി കാണിക്കുകയും അതിനു വേണ്ട പരിഹാരങ്ങൾ പ്രധാനമായി നടപ്പിലാക്കുകയാണ് വേണ്ടത്. തൃശ്ശൂരിലെ ജനങ്ങൾ ശ്രീ സുരേഷ് ഗോപിക്ക് മാൻഡേറ്റ് കൊടുത്ത് ജയിപ്പിച്ചു വിട്ടിരിക്കുന്നത് ഇത്തരം പ്രശ്നങ്ങളെ അവർ ചെയ്തു നൽകുമെന്നുള്ള വലിയ പ്രതീക്ഷ വെച്ചുകൊണ്ടാണ്. പക്ഷെ ഇത്തരം പ്രതീക്ഷയ്ക്കൊക്കെ വിരുദ്ധമായിട്ടുള്ള ഇത്തരം കാര്യങ്ങളല്ല ആദ്യമേ പരിഗണന കൊടുക്കേണ്ടത്. കൊടുക്കേണ്ടിയിരുന്ന വിഷയങ്ങൾ മുതലപ്പുഴി, അതുപോലെ തന്നെ വിഴിഞ്ഞത്തെ പ്രശ്നങ്ങൾ, ചെല്ലാനത്തെ പ്രശ്നങ്ങൾ, തീരദേശ മേഖലയിലെ നിരവധി പ്രശ്നങ്ങൾ, സമുദായത്തിലെ പിന്നോക്കാവസ്ഥകൾ, മലയോര മേഖലയിലെ വന്യമൃഗാക്രമണങ്ങളെ സംബന്ധിച്ചുള്ള ശാശ്വതമായ പരിഹാരങ്ങൾ, റബ്ബറിൻ്റെ വിലയില്ലായ്മ, അപ്പം ഇത്തരം പ്രശ്നങ്ങളെ, വളങ്ങളുടെ സബ്സിഡി, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളെയൊക്കെ അഭിമുഖീകരിക്കുകയും കാര്യങ്ങൾ ക്രമീകരിക്കുകയും വേണം. പിന്നെ മറ്റൊന്ന്, കേന്ദ്ര ന്യൂനപക്ഷകാര്യ സഹമന്ത്രി ശ്രീ ജോർജ് കുര്യൻ കുറച്ചുകൂടി സഭയിലെ അംഗങ്ങളുമായിട്ടും സഭാ നേതൃത്വവുമായി കുറെ കൂടെ വലിയ ബന്ധമുണ്ടാക്കി സമുദായത്തിൻ്റെ പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്യാൻ തയ്യാറാവണം. അതിന് പകരം ഒരു നിസ്സംഗ മനോഭാവം വെച്ച് പുലർത്തുന്നത് ഒരു കേന്ദ്രമന്ത്രിക്ക് യോജിച്ച കാര്യമല്ല. കുറെ കൂടെ കാര്യങ്ങളെ വീക്ഷിക്കണം, കുറെ കൂടെ കാര്യങ്ങളെ മനസ്സിലാക്കി വിവേകത്തോടുകൂടി പ്രശ്നങ്ങളെ സമീപിച്ചില്ല എങ്കിൽ കഴിഞ്ഞ ദിവസം മുതലപ്പുഴയിൽ ഉണ്ടായ തടയൽ പോലുള്ള ജനാധിപത്യപരമായിട്ടുള്ള സമരമാർഗങ്ങൾ ജനങ്ങൾ സ്വീകരിക്കും, അതിനെ എതിർപ്പ് പ്രകടിപ്പിച്ചിട്ട് കാര്യമില്ലവരെ. തീർച്ചയായും ന്യൂനപക്ഷ സഹമന്ത്രി എന്ന നിലയിൽ അദ്ദേഹം കുറെ കൂടെ ജാഗ്രത പുലർത്തണം, കുറെ കൂടെ ജനങ്ങളുമായി മനസ്സിലാക്കി, ജനങ്ങളുമായി ചേർന്ന് കാര്യങ്ങളെ മനസ്സിലാക്കി പ്രത്യേകിച്ച് വിഴിഞ്ഞത്തെ പ്രശ്നങ്ങളെയൊക്കെ അഭിമുഖീകരിക്കാൻ തയ്യാറാകണം.